അനുമോളെ പാടിക്കരുതെന്ന് മാത്രമേ നിങ്ങൾ ഓർത്തുള്ളൂ. എന്നെ കുറിച്ച് ഓർത്തതേയില്ല. അങ്ങനെ അനുമോളുടെ കണ്ണീര് വീഴ്ത്തി അവളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എനിക്ക് ഒരിടത്തും പാടണ്ട. അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ അമ്മയുടെ നാവിന്ന് വീണത് കേട്ടോ? എന്റെ തമ്പുരുമോളെ നോക്കി ആരെങ്കിലും ഞാൻ അനുവിനോട് ചോദിച്ചതുപോലെ എന്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചാ എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന്. അത് വെറും പ്രാക്കല്ല, ഒരു ശാപം പോലെ എനിക്ക് തോന്നിയത്. മഹിയങ്ങൾ എന്നെ കണ്ടപ്പോ മുതലാ മമ്മി മാറി തുടങ്ങിയത്. മഹിയങ്ങളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കണം. എനിക്ക് മഹിയുമായിട്ടെല്ലാം പറഞ്ഞു തീർക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ശാപം കിട്ടും, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോകും, എന്റെ മോളെ പോലും. മഹി പറഞ്ഞതുപോലെ ഞാൻ വരുന്നുണ്ട് മാവേലിക്കരയ്ക്ക് നാളെ തന്നെ. മഹിക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് കേൾക്കാൻ ഞാൻ തയ്യാറാണ്.